നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഇനി എന്നെ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കാന്നും നീ കരുതണ്ട. പറയാ, സഹിക്കുന്നതിന്റെയും ക്ഷമിക്കുന്നതിന്റെയും സകല പരിധിയും കഴിഞ്ഞു. എന്താ നിനക്ക് പറ്റിയെന്ന് നീ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്നെ നീ ഇവിടെ കാണില്ല. ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവാ. ഞാൻ ഈ വീട് വിട്ടിറങ്ങി പോവും. ഞാൻ വെറുതെ പറഞ്ഞല്ല. അച്ഛനെന്ന് പറഞ്ഞ് ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? ദേ, നീ പറയുന്നോ ഇല്ലയോ? പറ മോളെ, എന്തു തന്നെ ആയാലും ഓള് പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് അച്ഛനുണ്ട്. ഇതാരാന്ന് നിനക്ക് പറയാമോ? ഇതിൽ വെച്ച് വെച്ചിയുടെ ഭർത്താവ് സഞ്ജയേട്ടനല്ലേ? അന്ന് കല്യാണ സമയത്ത് എന്താ സംഭവിച്ചത്? എന്തുണ്ടാവന? സഞ്ജയേട്ടൻ വന്നു, ലെറ്റ ചേച്ചിയെ കല്യാണം കഴിച്ചു. താലി കെട്ടിയത് ആരാണെന്ന് മാത്രമേ നമുക്കറിയേണ്ടതുള്ളൂ. അവളെ രക്ഷിക്കാൻ സഞ്ജു ആണ് അത് ചെയ്തത്. അവര് തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് നമുക്കറിയാലോ. പക്ഷേ ഞാനൊരു രണ്ടാം ഭാര്യയല്ലേ അച്ഛ. സഞ്ജു കെട്ടിയ താലിയല്ലേ അവൾ ഇപ്പോഴും കഴുത്തിൽ അണിഞ്ഞു നടക്കുന്നത്. സഞ്ജു കെട്ടിയ മറ്റൊരു താലി എന്റെ കഴുത്തിലും. ഞാനൊരു പെണ്ണല്ലേ അച്ഛ, ഞാനിനി എന്തിനു ജീവിക്കണം? മരിച്ചു കളയാൻ അച്ഛൻ എന്നെ സമ്മതിച്ചതുമില്ല. കുറച്ചു ദിവസം ഇവിടെ നിൽക്കും. എന്റെ മോളെ വേദനിപ്പിക്കില്ല. ഒടുവില്ലേ അതും സംഭവിച്ചു. എന്തെങ്കിലും കേട്ടാൽ ഉടൻ വീട്ടിൽ വന്നിരിക്കാനും കൈഞ്ഞരമ്പ് മുറിക്കാനും മാത്രം ബുദ്ധിയില്ലാത്തവളല്ല എന്റെ മോള്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവൾ എന്നോട് പറയണ്ടേ? അവളല്ല പറയേണ്ടത്, നീയാ. നിനക്കറിയാം സഞ്ജു സത്യം. ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാ. അവൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് അവൾ എന്നോടല്ലേ പറയേണ്ടത്? നിങ്ങളോട് പോലും സ്വാധീനം പറയുന്നില്ല.
നിങ്ങൾക്കുള്ള അറിവേ എനിക്കുള്ളൂ. ജീവിതം അവസാനിപ്പിച്ച് കളയാൻ മാത്രമുള്ള പ്രശ്നമൊന്നും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഞാൻ അവിടെ നിന്ന് കാണട്ടെ. സ്വാതി, സ്വാതി, വാതിൽ തുറക്ക്. സ്വാതി, വാതിൽ തുറക്കാനാ പറഞ്ഞേ. സ്വാതി, നീ വാതിലൊന്ന് തുറക്ക്. സ്വാതി, വാതിൽ തുറക്ക്. സ്വാതി, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയണം. നീ അത് പറയാതെ ഞാൻ പോവില്ല. സ്വാതി, സ്വാതി, വാതിൽ തുറക്കാൻ. സ്വാതി, എന്തുണ്ടെങ്കിലും അവൾക്ക് എന്നോട് പറഞ്ഞൂടെ. നീ ഇപ്പൊ തിരിച്ചു പോ സഞ്ജു, എനിക്ക് പേടിയാ എന്റെ മോളെ. അവള് വീണ്ടും എന്തെങ്കിലും കടുങ്കൈ കാണിച്ച ഞങ്ങൾക്ക് ആരും ഇല്ലാതായി പോ സഞ്ജു. ഹലോ, ഞാൻ ദക്ഷയാ. ആ, മനസ്സിലായി. ലച്ച ഇവിടെ എന്ത് ചെയ്യാ? ഞാൻ വായിക്കാ, ഒരുപാട് പഠിക്കാനുണ്ട്. ലച്ചുവിന്റെ തീരുമാനം നല്ലതാ, നന്നായി പഠിക്കണം. ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ പഠിക്കുന്നുണ്ട്. ഡോക്ടറിനെ പഠിക്കാൻ നന്നായി സഹായിക്കുന്നുണ്ട്. ലച്ചു പഠിച്ചു മിടുക്കിയാവണം, അത് എനിക്കും സന്തോഷമുള്ള കാര്യം. എനിക്കിപ്പോ നല്ലൊരു ലക്ഷ്യമുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ എനിക്ക് ലച്ചുവിനോട് ഒരേ ഒരു കാര്യത്തിലെ എതിർപ്പുള്ളൂ. ലച്ചു മംഗലശ്ശേരിയിൽ തന്നെ തുടരുന്നത് അതത്ര നന്നായിന്ന് എനിക്ക് തോന്നുന്നില്ല. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.